മുകളിൽ താഴെ ഇറക്കുക, തിരിച്ചുകൊണ്ട് വരിക, വയ്ക്കുക. ഇത് കണ്ടോ, നമ്മുടെ തേർഡ് സ്റ്റേജ് വൈറ്റ് സൈഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 10, 11, 12. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ അറിയാൻ പറ്റും നമ്മുടെ സെൻറ്ററിലെ ലൈൻ കൂടി നമ്മൾ സോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പ്, റൈറ്റ്, അപ്പ് ടു R1. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഇതാ നമ്മുടെ യെല്ലോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, U1, R1, R1. ഓക്കെ, നമ്മൾ ഈ പ്രോസസ് നമ്മൾ റിപ്പീറ്റ് ചെയ്തപ്പോൾ കണ്ടോ, നമ്മുടെ റൂബിക് ക്യൂബ് സിമ്പിളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്.